அப்ப ஒவ்வொரு ஆண்டு புது மாலையை வாங்கிக்கணும். புது மாலை கண்டிப்பா வாங்கிக்கணும். சபரிமல விரதம் 41 டேஸ் கம்பல்சரி பாலிக்க வேணும். மகர சங்கிரமண சமயத்து ஈவினிங்கில் பந்தளம் கொட்டாரத்தில் இருந்து கொண்டு வரணும் திருவாபரணம் சார்த்தி தீபாராதனை. ஆ சமயத்து அங்கே மகர விளக்கு நட்சத்திர அங்க தெளியும். ஆ சமயத்து அன்னதானம் எப்படி பெஸ்ட் தான். அன்னதானம் இஸ் மகாதானமான அதை எப்படி வேணும் செய்யலாம். தாய் இறந்துட்டா 1 இயர் வரக்கூடாது, தந்தை இறந்துட்டு 6 மாசம் வரக்கூடாதுன்னு சொல்லிட்டு ஒவ்வொருத்தரும் சொல்றாங்க. 6 மாசம் 1 இயர் அப்படி ஒன்றும் இல்லை. 18 மல தெய்வங்களை இங்கே பிரதிஷ்ட பண்ணி ஆராதிக்கணும். இந்த 18 படியில் எல்லாருக்கும் ஒரு ப்ரொட்டக்ஷன் ஆயிட்டு சம்ரட்சணம் ஆயிட்டு நிற்குவான துர்காதேவி மஞ்சமாதையாயிட்டு. அங்கே அங்கே 10 நாள் உற்சவம் மீனமாசத்தில் உத்தரத்தில் ஆறாட்ட வரத்தக்கோணம் நடக்கணும். ஐயப்பன் எந்த மாதிரியொக்கே அங்கே ஜீவிக்கணும் அந்த மாதிரியொக்கே வீட்டில் சுத்தம் பண்ணி அந்த மாதிரியுள்ள ஆச்சாரங்களும் அனுஷ்டானங்களும் பூஜையும் ஒக்கே விளக்கேற்றணும். கற்பூரம் கத்திக்கணும், பஜனை பண்ணணும், நாமம் ஜபிக்கணும். இந்த எல்லா காரியங்களும் அந்த வீட்டிலும் மறுப்பிரகாரம் நடத்தணும். முன்கட்டில் ஐயப்பனுள்ள நிவேதியம் சாதனங்கள் உணக்கலரி சர்க்கர நெய்த்தேங்க இதொக்க மதி அங்கே நிவேதியத்தினுள்ளது. பின்கட்டி நம்ம போகிறவர்க்கு ஓன் தி வே அவர்க்கு இப்போ முன்னாடியொக்கே நடந்தான போய்கொண்டிருந்தது. இப்போ போகணும் வழிக்கு ஓரோ ஸ்தலத்து தங்கி பட்சம் கழிக்கவுள்ள சாதனங்களான பின்கட்டில் உண்டாயிருந்தது. பின் ஏற்றம் இம்பார்ட்டன்ட் ஒரு காரியம், பிளாஸ்டிக் கம்ப்ளீட் அவாய்டு பண்ணணும். நிறைய பிளாஸ்டிக் ஒரு கட்டில் மினிமம் 100 கிராம் பிளாஸ்டிக் வரணுண்டு. சுவாமி சரணம். நமது திருச்செங்கோடு ஐயப்பன் கோவிலுக்கு மண்டல பூஜைக்கு எழுந்தேறியிருக்கும் பிரம்மஸ்ரீ ராஜீவரு கண்டரு தந்திரி அவர்கள், சபரிமலையின் பிரதான தந்திரி, சபரிமலையின் பிரதான தந்திரியாக இருக்கும் அவர்கள் நமது 23ஆம் ஆண்டு மண்டல பூஜையை நோக்கி திருச்செங்கோடு வந்திருக்கிறார். அவரிடம் நமது சந்தேகங்கள், நம் பக்தர்களின் சந்தேகங்களை கேட்கும் வகையில் எப்படி நமது விரத முறைகளை கடைபிடிக்க முடியும், விரத முறைகளை எப்படி நாம் அனுஷ்டிக்க முடியும் என்பதை பற்றி சுவாமியிடம் சில சந்தேகங்களை கேட்க விளைகிறோம். சாமி சரணம். சாமி வணக்கம். சாமி வணக்கம். சுவாமி, இப்போ எல்லாருமே நாங்கள் சபரிமலைக்கு வரோம், சபரிமலைக்கு இருக்கோம், எப்படி நாங்கள் முறையாக விரதம் இருந்து எந்த பிரகாரம் வரணும் அப்படின்னு சொல்லுங்கள் சாமி. சாமி சரணம். சபரிமலை விரதம் 41 டேஸ் கம்பல்சரி பாலிக்க வேணும். 41 ദിവസം விரதசுத்தியோடு கூடி வேணும் சபரிமலைக்கு வரா. அப்போ என்னைக்கு சபரிமலையை வரணும் என்று நினைக்கிறோ அது 41 டேஸின் பிஃபோர் மாலாதாரணம் நடத்தி விரதசுத்தியோடு கூடித்தான் கெட்டு நிறச்ச சபரிமலையை வரணும். இல்லாது 41 ദിവസം என்னது கம்மி பண்ண முடியாது. டைல்யூஷன் ஒரு தரத்தில் முடியாது. காரணம் அது அந்த பொருள் அப்படி இருக்கு. அது அந்த மாதிரி ஐயப்பன் அனுகிரகம் கிடைக்கணும்னுண்டெகில் நீங்கள் 41 ദിവസം விரதம் எடுத்து சரீரசுத்தி மனசுத்தி வாக்சுத்தி இதெல்லாம் பாலிச்சு வேணும் சபரிமலை வரா. எங்கிலே அந்த அருள் உனக்கு கிடைக்கவுள்ளு. ஐயப்பன் அனுகிரகம் கிடைக்கணும்னு இந்த மாதிரி வேணும். அதாவது அல்லாத டூரிஸ்ட் விசையில் அங்கே வரக்கூடாது. இப்போ சபரிமலைக்கு வரும்போது வர்றதுக்கு முன்னால் சிலருடைய வீட்டில் மரணங்கள் தரிச்சிருக்குன்னு சொல்கிறாங்க அந்த இயரில். அப்போது சில ஒவ்வொருத்தர் என்ன சொல்கிறாங்க, தாய் இறந்துட்டா 1 இயர் வரக்கூடாது, தந்தை இறந்துட்டா 6 மாசம் வரக்கூடாதுன்னு சொல்லிட்டு ஒவ்வொருத்தரும் சொல்கிறாங்க. அது எந்த விதத்தில் அது சரின்னு சொல்கிறீங்களா? சரி. இப்போ மாலை தாரணம் நடத்தியது சேஷம் ஆரெங்கிலும் இறந்து போயால் ஆ மாலை ஊரணும். மாலை ஊரி விரதம் அவசானிப்பிச்சிட்டு அந்த பலி கர்மங்களெல்லாம் முடிச்சு கழிஞ்சால் 16 ദിവസം கழிஞ்சு வீண்டும் மாலை தாரிச்சு எப்படி வேணாலும் 41 ദിവസം விரதம் கண்டினியூஸ் எடுத்து சபரிமலை வரலாம். கண்டிப்பாக வரலாம். 6 மாசம் 1 இயர்னு அப்படி ஒன்றும் இல்லை. அந்த மாதிரி எந்த விதத்திலையும் நமக்கு வந்து அனுஷ்டிக்கணும், 1 வருஷம் வரக்கூடாது அப்படிங்கலாம் எந்த அப்படி ஒன்றும் இல்லை. அப்படி இல்லை. அப்படி இல்லை. இல்லை. பாக்கி எல்லாத்தும் அவள் போகணும். எல்லா கோவிலும் போகணுண்டு. പിന്നെ சபரிமலை மாத்திரம் அப்படி ஒன்றும் இல்லை. அது ஓரோ குருசாமிமார ஓரோ டைரக்ஷன் கொடுத்து மிஸ்லீட் ചെയ്യുകയാണ്. சபரிமலை நம்ம தரிசனம் வரும்போது பம்பாலிருந்து மேலே வர வரைக்கும் மேலே சன்னிதானம் வந்து தரிசிக்கிற முறை ஏதாவது இருக்கா? பம்பை வந்து பம்பா ஸ்நானம் முடிச்சு கழிஞ்சால் பம்பா கணபதி கோவில் வந்து கும்பிட்டு அங்கே அங்கே ஒரு நாளிகேரை உடச்சு அங்கே எல்லா கோவிலையும் பிரார்த்தனை பண்ணி மெதுவே சரணம் விழிச்சு சபரிமலை மலை கேறணும். மலை கேறி சபரிமலை வந்தால் ஆதம் 18ஆம் படி கேறி ஐயப்பனை தரிசித்து கணபதியை தரிசித்து நாகராஜாவினையும் கும்பிட்டு மாணி மஞ்சமாதாவினையும் ஒக்கே போகணும். மஞ்சமாதாவினையும் தரிசனம் பண்ணி கழிஞ்சிட்டு ஏதாவது ஒரு ஸ்தலத்தை உட்கார வச்சு அங்கே வச்சு இருமுடி பிரித்து நாளிகேரம் எடுத்து நெய் தேங்காய் எடுத்து உடச்சி பாத்திரத்திலாக்கி அபிஷேகத்தில் கொடுக்கணும். அபிஷேகத்தில் கொடுக்கணும். மற்ற பிரசாதங்களுக்கு மலர் அவலையொக்கே அதாவது க்ஷேத்திரங்களில்
കൊടുത്ത് അത് നിവേദ്യം പണി എടുത്തിട്ട് അഭിഷേകം കഴിഞ്ഞ് പ്രസാദം വാങ്ങിച്ചിട്ട് വേണം ശബരിമലയിൽ നിന്ന് കീഴേ ഇറങ്ങുന്നത്. ശബരിമലയിൽ ഇരിക്കുന്ന അയ്യപ്പനെ പറ്റി ഒരു ചിന്ന വിഷയം சொல்லுங்க. അയ്യപ്പൻ നേരത്തെ എപ്പടി പ്രദേശം ചെയ്യപ്പെട്ടാർ, യാർ പ്രദേശം செஞ்சாங்க, അതെ പറ്റി ഒരു വിളക്ക്. കേരളം പരശുരാമനാൽ സൃഷ്ടിച്ചപ്പെട്ടതാണ്. കേരളം പരശുരാമൻ ഈ ഇന്ത്യയിൽ മുഴുവൻ നടന്നത് ക്ഷത്രിയ വംശത്തെ ഉന്മൂലനം ചെയ്താച്ചേ, കൊല്ലപ്പണ്ണിയാച്ചേ, അതിന് പാപ പരിഹാരാർത്ഥം കേരളം സൃഷ്ടിച്ച കേരളം ഊര് ബ്രാഹ്മണർക്ക് ദാനം ചെയ്താച്ചേ. ബ്രാഹ്മണർക്ക് ദാനം ചെയ്തിട്ട് അന്ത ബ്രാഹ്മണരെ ആൾ ഓവർ ഇന്ത്യയിൽ നിന്ന് അങ്ങ് കൊണ്ടുവന്ന് താമസിപ്പിച്ച് അവർക്ക് ആരാധിക്കേണ്ടിയിട്ട് 108 ശിവാലയം, 108 ദുർഗാലയം, 5 ശാസ്താ ക്ഷേത്രം, ഇതെല്ലാം പടി കഴിപ്പിച്ച് പ്രതിഷ്ഠ പണിയത് പരശുരാമനാലാണ്. ശബരിമല പ്രതിഷ്ഠ പണിയിരിക്കുന്നത് പരശുരാമ മഹർഷി താനെ. അന്ത മഹർഷിയെ ആണ് പ്രതിഷ്ഠ പണി ഇത് ആചാരങ്ങളെല്ലാം നിശ്ചയിച്ചിരിക്കുന്നത്. അത് നൂറ്റാണ്ടുകൾക്ക് മുന്നാണ്, ഇപ്പോഴല്ല. നമ്മ താഴമൺ കുടുംബത്തെ പറ്റി ഒരു ചില വാർത്തകൾ. അത് ഞാനെപ്പിടി പറയാം ഇല്ല എങ്ങനെ തെരിയാതെ. പരശുരാമൻ കേരളം സൃഷ്ടിച്ച് ബ്രാഹ്മണരെ കൊണ്ടുവന്നവർക്കും കൊണ്ടുവന്നിട്ടിന് ശേഷം ഈ ക്ഷേത്രങ്ങളെല്ലാം പണി കഴിപ്പിച്ചിട്ട് ഇതിൻ്റെ താന്ത്രികമായ ചുമതലയ്ക്ക് രണ്ടുപേരെ ആന്ധ്രയിൽ നിന്ന് കൊണ്ടുവന്നു, ഒരു ജ്യേഷ്ഠനെയും അനുജനെയും. കൃഷ്ണാ നദിയുടെ ഇക്കരെ വന്നിട്ട് പരശുരാമൻ ഇവരെ പരീക്ഷിച്ചു എന്നാണ് പറയണത്. പരീക്ഷിച്ചു എന്ന് വെച്ചാൽ കൃഷ്ണാ നദിയിൽ പരശുരാമൻ അദ്ദേഹത്തിൻ്റെ യോഗബലം കൊണ്ട് വെള്ളപ്പൊക്കം സൃഷ്ടിച്ചു, എന്നിട്ട് അവരടുത്ത് നടന്നു വരാൻ പറഞ്ഞു. തരണം നടുവർ അതൊരു വാഴയില വെട്ടി അതിനകത്ത് ഇട്ട് ആ ഇലയിൽ കൂടെ നടന്നു വന്നു കൃഷ്ണാ നദി താണ്ടി വെച്ച്. താഴമൺ എന്ന് പറയുന്ന ആള് അനുജന് എന്താ ആറിനെ കൃഷ്ണാ നദിയെ രണ്ടായിട്ട് വീതം വെച്ച് താഴമണ്ണിൽ കൂടെ നടന്നു വന്നാച്ച്. അതിനാണ് താഴമണ്ണും തരണനല്ലൂര്. നോർത്ത് സൈഡ് ഓഫ് ദി കേരള തരണനല്ലൂർ തന്ത്രി എല്ലാം പാത്രിക്കെ, ഇങ്ങ സൗത്ത് സൈഡിലെ താഴമണ്ണ് പാത്രിക്കെ, ഇത് രണ്ട് തന്ത്രിമാർ തന്നെ മുന്നാടി ഇരുന്നിട്ടിരിക്കെ ഇവർക്ക് തന്നെ ഈ താന്ത്രിക ആവാസം കേരളത്തിൽ ഇരിക്കുന്നത്. ഇവങ്ക ശബരിമലയ്ക്ക് ആണ്ടാണ്ട് കാലമാ പൂജ പണിയിട്ട്. ആമാ ആമാ அந்த வம்சத்தில் வந்தவங்க தான் சுவாமி. அந்த வம்சத்தில் வந்தவங்க நம்மளுடைய சுவாமியாக இருக்காங்க. சபரிமலையில் என்னென்ன பூஜைகள்லாம் செய்யப்பட்டிருக்கு? சபரிமலையில் எல்லா திவசம் நித்திய பூஜை இல்லை. மாசத்தில் மலையாளம் வந்த 5 நாள் தானே பூஜை இருக்கே. 5 நாளிலும் அதுபோல் மண்டலகாலம் 41 டேஸ், மகர விளக்கின் 22 டேஸ், பின்ன விஷுவின் 10 நாள் இவ்வளவு தானே சபரிமல நட திறந்து பூஜை பண்ணுண்டு. ஒரு திவசம் 3 பூஜை இருக்கே அங்கே, உஷபூஜ, உச்சபூஜை, அண்ட் அத்தாழ பூஜை, 3 பூஜை தானே இருக்கே. பின் வழிபாடாய்ட்டு சிலப்போ உதயாஸ்தமன பூஜை காணும். ஈ சமயத்து உச்சபூஜைக்கு களபாபிஷேகம் காணும். வைகிட்டு தீபாராதனைக்கு சேஷம் படிபூஜை இருக்கே. இதுக்கு பிரத்யேக வழிபாடாய்ட்டுள்ள பூஜைகளான புஷ்பாபிஷேகம் உண்டு. இதுக்கு மக்களுக்கு செய்யாவுன வழிபாடு பூஜைகளான. 18 படியோட தத்துவம் என்ன சொன்ன? ഈ അയ്യപ്പൻ്റെ പൂങ്കാവനം എന്ന് പറഞ്ഞാൽ 18 മലകളാൽ ചുറ്റപ്പെട്ട സ്ഥലമാണ്. 18 മല ദൈവങ്ങളിലെ എല്ലാ മലകളിലും പോയി കുമ്പിടാൻ മുടിയാത്തതിനാൽ 18 മല ദൈവങ്ങളെ ഇങ്ങ പ്രതിഷ്ഠ പണി ആരാധിക്കുന്നു. ഇത് 18 പടിയിൽ അന്ത 18 പടിയിലെ പ്രാധാന്യം അന്ത മല ദൈവങ്ങളുടെ സാന്നിധ്യം അംഗീകരിക്കേ. അതിനാൽ അന്ത പൂജ അന്ത സാന്നിധ്യത്തിന് പൂജ പണ്ടെന്നാണ് പടിപൂജ. അതിൻ്റെ മോസ്റ്റ് പവർഫുൾ സാങ്ക്ടിറ്റി അംഗീകരിക്കുന്നാൽ അതിനെ വണങ്ങി വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. മഞ്ചൾ മാതാ ദൈവത്തിന് വളങ്ങുറോ അങ്ങ്, അതെ പറ്റി ഒരു ഇത് ചെയ്യും. ആദിപരാശക്തിയായിട്ട് കുടികൊള്ളുവാണ് ദുർഗ. അവിടെ അവിടെ എല്ലാവർക്കും ഒരു പ്രൊട്ടക്ഷനായിട്ട് സംരക്ഷണമായിട്ട് നിൽക്കുകയാണ് ദുർഗാദേവി മഞ്ചമാതയായിട്ട്. അങ്ങ് അങ്ങ് പ്രധാന വഴിപാട് മഞ്ഞപ്പൊടി അഭിഷേകമാണ്. പിന്നെ വേറെ ചില അർച്ചനകൾ നിവേദ്യങ്ങളൊക്കെ ഉണ്ട്. പ്രധാന വഴിപാട് മഞ്ഞപ്പൊടി അഭിഷേകം തന്നെയാണ്. അതിനാലാണ് എല്ലാവരും മഞ്ചമാതാന്ന് ചൊല്ലുന്നത്. ദുർഗാദേവിയാണ് അങ്ങ് അത് ആദിപരാശക്തിയായിട്ട് സർവലോക സംരക്ഷകയായിട്ട് അങ്ങ് കുടികൊള്ളുന്നത്. ശബരിമലയുടെ കൂടി ഉത്സവത്തെ പറ്റി ഒരു വാർത്ത. ഉത്സവം മീനമാസത്തിൽ ഉത്രത്തിന് 6-8 വരത്തൊക്കെ വണ്ണം 10 നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ് ശബരിമല നിൽക്കുന്നത്. കുടിയേറ്റ് മുതൽ 6-8 വരെ 10 ദിവസം. 10-ാം നാൾ പമ്പയിൽ 6-8 നടത്തി തിരുമ്പി പോയി കൊടിയിറങ്ങി ഉത്സവം മുടിക്കും. അങ്ങനെ 10 ഉത്സവം മീനമാസത്തിൽ ഉത്രത്തിന് 6-8 വരത്തക്കോണം നടക്കുന്നുണ്ട് എവരി ഇയർ. ഒവ്വൊരു ആണ്ടും ശബരിമലയ്ക്ക് ചെല്ലക്കൂടിയ ഭക്തകൾ അവങ്ങ വീട്ടിൽ എന്നെല്ലാം നടമുറകളെ കടപിടിക്കണം. അവങ്ങ വീട്ടിലിരിക്കുന്ന മെമ്പേഴ്സ് എല്ലാവരും വീട്ടിലിരിക്കുന്ന മെമ്പേഴ്സ് എല്ലാവരും മാല പോട്ട അയ്യപ്പന്മാർ ഇരിക്കുന്ന വരെ അന്ത ശുദ്ധവൃത്തികൾ പാലിക്കണമെങ്കിൽ ഈ അയ്യപ്പന് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കണം. അയ്യപ്പൻ എന്തമാതിരിയൊക്കെ അങ്ങ് ജീവിക്കുന്ന അന്തമാതിരിയൊക്കെ വീട്ടിൽ ശുദ്ധം പണി അന്തമാതിരിയുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പൂജയും ഒക്കെ വിളക്കേറ്റണം.
കർപ്പൂരം കത്തിക്കണം, വചന പണ്ണണം, നാമം ജപിക്കണം, എന്താ എല്ലാ കാര്യങ്ങളും അന്ത വീട്ടിലും മറപ്രകാരം നടത്തണം. 41 ദിവസം പോയി തിരുമ്പി വരുന്നത് വരെ കെട്ട് നിറയ്ക്കുമ്പോൾ എന്നെല്ലാം നമ്മൾ മുറയാ ചെയ്യണം. കെട്ട് നിറയ്ക്കുമ്പോൾ പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ നിന്ന് കെട്ട് നിറച്ച് വരുമ്പോൾ നിറയെ സാധനങ്ങൾ പലരും അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. മുളക്, സിഗരറ്റ്, കുരുമുളക്, ഇങ്ങനെ പല സാധനങ്ങളും അതിൻ്റെ അകത്ത് അൺനെസസറി ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. ഇതൊന്നും അങ്ങ് തേവയില്ലേ. മുൻകെട്ട് പിൻകുട്ടെന്ന് രണ്ട് ഭാഗമാണ്. അതാണ് ഇരുമ്പുടി കെട്ടെന്ന് ചൊല്ലുന്നത്. മുൻകെട്ടിൽ അയ്യപ്പനുള്ള നിവേദ്യ സാധനങ്ങൾ, ഉണക്കലരി, ശർക്കര, നെയ്ത്തേങ്ങ, ഇതൊക്കെ മതി അങ്ങ് നിവേദ്യത്തിനുള്ളത്. പിൻകെട്ടി നമ്മൾ പോകുന്നവർക്ക് ഓൺ ദി വേ അവർക്ക് ഇപ്പോൾ മുന്നാടിയൊക്കെ നടന്നാണ് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ പോകുന്ന വഴിക്ക് ഓരോ സ്ഥലത്ത് തങ്ങി ഭക്ഷണം കഴിക്കാനുള്ള സാധനങ്ങളാണ് പിൻകെട്ടിലുണ്ടായിരുന്നത്. ഇപ്പം പിൻകെട്ടിൽ എങ്ങനെയും തങ്ങി ആരും ഭക്ഷണമൊന്നും പാചകം ചെയ്ത് കഴിക്കുന്നില്ല. ആയതിനാൽ അതിൻ്റെ ഭാരം കമ്മിയായിട്ട് പണലാം, ചിന്ന കെട്ട് മതി. പിൻകെട്ട് മുൻകെട്ടിൽ അയ്യപ്പനുള്ള നിവേദ്യ സാധനങ്ങൾ മട്ടും പോതും. ആവശ്യമില്ല അൺനെസസറി സാധനം ഒന്നും അങ്ങ് കൊണ്ടുവരവേണ്ട. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഒരു കാര്യം, പ്ലാസ്റ്റിക് കംപ്ലീറ്റ് അവോയ്ഡ് പണണം. നിറയെ പ്ലാസ്റ്റിക്, ഒരു കെട്ടിൽ മിനിമം 100 gram പ്ലാസ്റ്റിക് വരുന്നുണ്ട്. ഇത് ആ വന്യ ആ വനത്തെ ആ പാട് അപകടത്തിലാക്കുന്നുണ്ട്. അവിടുത്തെ എക്കോസിസ്റ്റത്തെ അത് ശരിക്കും ബാധിക്കുന്നുണ്ട് ഈ പ്ലാസ്റ്റിക്. അതുകൊണ്ട് 100% പ്ലാസ്റ്റിക് ഒഴിവാക്കി വേണം കെട്ട് നിറച്ച് വരാൻ. കർപ്പൂരം, കർപ്പൂരത്തിൻ്റെ കൂടെ ഒരു കവറിലായിരിക്കും, പ്ലാസ്റ്റിക് കവറിലായിരിക്കും കർപ്പൂരം. അതുപോലെ തന്നെ ചന്ദനത്തിരി, പിന്നെ പനിനീര്, ഇങ്ങനെയൊക്കെ നിറയെ സാധനങ്ങൾ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കൂമ്പാരം അങ്ങ് വരുന്നുണ്ട്. അത് മാക്സിമം അവോയ്ഡ് പണുകോ. നമ്മുടെ വനത്തെ നമ്മൾ സംരക്ഷിക്കണം. കണ്ടിപ്പോൾ അതിനുവേണ്ടി എല്ലാവരും തയ്യാറാകണം. തിരുമ്പി ഊർക്ക് വന്നത് ദർശനം മുടിച്ചിട്ട് സേവിച്ചിട്ട് ഊർക്ക് വന്ന പിൽപ്പാട് ചെയ്യക്കൂടിയ കാര്യങ്ങൾ തിരുമ്പി വന്ന് എങ്കേന്നും കെട്ട് നിറച്ചോ, അതല്ലാതെ വഴിയിൽ വേറെ ഏതെങ്കിലും കോവിലോ വന്നോ മാല ഊരി അങ്ങ കുമ്പിട്ടിട്ട് വീട്ടിൽ വരല. അതിന് വേറെ ഒന്നുമില്ല. പിന്നെ ഇങ്ങനെ വന്ന് പ്രസാദമൊക്കെ അങ്ങേന്ന് കൊണ്ടുവന്ന് എല്ലാവർക്കും കൊടുക്കല. അല്ല വേറെ ഒന്നുമില്ല. ഇങ്ങനെ വേറെ ഇപ്രകാരം ഒന്നുമില്ല. ഒവ്വൊരു ആണ്ട് മട്ടും ആണ്ട് കോറും മുറി വരക്കൂടിയ ഭക്തർകൾ അതുക്കപ്പുറം അടുത്ത ആണ്ട് தான் வரப்போறாங்க. அப்போ அதனுடைய கழுத்தில் அணியக்கூடிய மணிமாலை, துளசி மாலை எல்லாத்தையுமே அவங்க எப்படி ப்ரிசர்வ் பண்ணும்? அவள் அது ப்ரிசர்வ் பண்ண வேண்டாம். அது அந்த ஏதாவது கோவிலில் அங்கே கொடுத்தா போரும். அந்த போதும். அதாவது ஸ்வர்ணம் கெட்டிய மால, வெள்ளி, சில்வர் ஒக்கே உண்டி திரும்பி வாஷ் பண்ணி வந்து பூஜா முறை கொண்டு வைக்கலாம். இல்லாத மாலைகளொக்கே கழித்து விடாம். அப்போ ஒவ்வொரு ஆண்டும் புது மாலையை வாங்கிக்கணும். புது மாலை கண்டிப்பாக வாங்கிக்கணும். அந்த டைமில் அன்னதானம் செய்யணும்னு சொல்கிறாங்க. அந்த அன்னதானம் செய்கிறது அன்னதானம் எப்படியும் பெஸ்ட் தான். அன்னதானம் இஸ் മഹാദാനമാണ്. അത് എപ്പോഴും വേണമെങ്കിലും ചെയ്യലാം. മല പോടുമ്പോൾ, മല പോടുമ്പോഴും, അമ്മ ശബരിമലയ്ക്ക് പുറപ്പെടുമ്പോഴും അന്നദാനം ചെയ്യാം. ഒരു മിനിമം ഒരു 10 പേർക്കെങ്കിലും അന്നദാനം കൊടുത്താൽ അത് വലിയ പുണ്യം തന്നെ. ഒരു ഗുരുസ്വാമി വന്ന് കന്നിപൂജ ചെയ്യണോ അപ്പിങ്ങിറ അതെല്ലാം ചൊല്ലിട്ട് ഇരിക്കാൻ. അത് കന്നിപൂജ ചെയ്യണമാ? കന്നിപൂജ അതോ വീട്ടിലേ വന്ന് എല്ലാത്തെയും കൂപ്പിട്ട് ഇൻവൈറ്റ് പണി ഒരു പൂജ എല്ലാം ചെയ്യണോ? അപ്പടിയൊന്നുമില്ല. മകരജ്യോതി പറ്റി വിളക്കം കൊടുക്കുന്ന സ്വാമി. മകരസംക്രമ പൂജ ഈസ് എ വൺ ഓഫ് ദി ഇമ്പോർട്ടൻറ്റ് പൂജ ഇൻ ശബരിമല. ധനു മാസത്തിൽ നിന്ന് മകരത്തിലോട്ട് രവി, അത് സൂര്യൻ സംക്രമിക്കുന്ന സമയമാണ് മകരസംക്രമം. ആ സംക്രമ സമയത്ത് പ്രത്യേക പൂജ ശബരിമലയിൽ നടക്കുക. വിച്ചവർ ഈസ് ദി ടൈം, ആ ടൈമിൽ പ്രത്യേക പൂജ നടത്തും. അന്ത ടൈമിൻ്റെ ടൈമിൽ ആ പൂജയുടെ മധ്യത്തിൽ തിരുവിതാംകൂർ കൊട്ടാരത്തിൽ നിന്ന് കൊണ്ടുവരുന്ന നെയ്ത്തേങ്ങ അഭിഷേകം പണ്ണുന്നുണ്ട്. അത് വളരെ വിശിഷ്ടമായ ഒരു പൂജയാണ് ശബരിമലയെ സംബന്ധിച്ച്. അത് ചിലപ്പോൾ രാത്രിയിലായിരിക്കും വരുന്നത്, ചിലപ്പോൾ വെളുപ്പിനെ വരും, ചിലപ്പോൾ മധ്യാഹ്നം വരും. ഇങ്ങനെ നിറയെ ടൈമിൽ മാറി മാറി സംക്രമം വരാറുണ്ട്. അപ്പോഴും വരും. പിന്നെ മകര സംക്രമ സമയത്ത് ഈവനിങ്ങിൽ പന്തളം കൊട്ടാരത്തിൽ നിന്ന് കൊണ്ടുവരുന്ന തിരുവാഭരണം ചാർത്തി ദീപാരാധന, ആ സമയത്ത് അങ്ങ് മകര വിളക്ക് നക്ഷത്ര അങ്ങ് തെളിയും ആ സമയത്ത്. ഇതുവരയ്ക്കും നമ്മളുടെ ശബരിമലയൻ പ്രധാന തന്ത്രി അയ്യാ രാജീവ് തന്ത്രി അവർ നമുക്ക് നിറയെ ഇരുന്ന കരുത്തുകൾ തെരുവിച്ച് നമ്മളുടെ കുറകൾ നമ്മളുടെ ദൗത്യത്തിലേക്ക് കൊണ്ടുവന്നിരിക്കാങ്ങ് കിങ് ടി വി സാർബ അവർക്ക് നന്ദി തെരിവിച്ചിരിക്കുന്നു. സ്വാമി ശരണം. സ്വാമി ശരണം. താങ്ക് യു.